Okay, so നമ്മൾ അടുത്ത നോക്കാൻ പോകുന്നത് ഫോർത്ത് മൊഡ്യൂളിലുള്ള 8 മാർക്കിന് വെച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഡിസ്കസ് ദ സേഫ്റ്റി ഇഷ്യൂസ് അസോസിയേറ്റഡ് വിത്ത് ഗ്യാസ് വെൽഡിംഗ് ഓപ്പറേഷൻസ്. സോ അതിൻ്റെ ആൻസർ നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇതാണ് അതിൻ്റെ ആൻസർ. ഒന്നാമത്തെ വെച്ചാൽ ഇൻഹലേഷൻ ആണ്. അതായത് ഇപ്പോൾ ഗ്യാസ് വെൽഡിങ്ങിൽ ഗ്യാസ് ഫ്യൂംസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യല്ലോ. സോ അത് ഇൻഹേൽ ചെയ്താൽ എന്താകും, ഒരു ഇഷ്യൂ പോസ് ചെയ്യും. പിന്നെ രണ്ടാമത്തത് ഫയർ ആൻഡ് എക്സ്പ്ലോഷൻ റിസ്ക് ആണ്. അപ്പോൾ ഫയർ ആൻഡ് എക്സ്പ്ലോഷൻ റിസ്ക് എന്ന് പറയുമ്പോൾ ഇതൊരു അസറ്റിലിൻ, ഓക്സിജൻ പോലെയുള്ള ഗ്യാസസ് ആയിരിക്കും ഈ ഗ്യാസ് വെൽഡിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുക. സോ അതിപ്പോൾ ഒരു ഫ്ലേമബിൾ സബ്സ്റ്റൻസ് ഒക്കെ ആയിട്ട് കോണ്ടാക്ട് വന്നാൽ ചിലപ്പോൾ അതൊരു എക്സ്പ്ലോഷനിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഫയർ ആൻഡ് എക്സ്പ്ലോഷൻ റിസ്ക് എന്ന് പറയുന്നത്. പിന്നെ ഐ ആൻഡ് സ്കിൻ പ്രൊട്ടക്ഷൻ, അതായത് ഇപ്പോൾ വെൽഡിങ് ടൈമിൽ ഇമ്മൻസ് എമൗണ്ട് ഓഫ് ലൈറ്റ്, ഇൻറ്റൻസ് ആയിട്ടുള്ള ലൈറ്റും റേഡിയേഷനും ഒക്കെ ജനറേറ്റ് ആവില്ല. സോ അത് ലൈക്ക് ഇപ്പോൾ ഒരു നമ്മളിപ്പോൾ ഗൂഗിൾസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല എങ്കിൽ ഐക്ക് അത് മോശമാണ്. പിന്നെ സ്കിന്നിനും ചിലപ്പോൾ അതൊരു ബേൺസ് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഉള്ളത് നോയ്സ് എക്സ്പോഷർ, അതായത് വെൽഡിങ് ചെയ്യുന്ന ടൈമിൽ ഹൈ ലെവൽ ഓഫ് നോയ്സ് പ്രൊഡ്യൂസ് ചെയ്യും. അത് ലോങ് ടേമിൽ അതിന് എക്സ്പോഷർ ഉണ്ടാകുമ്പോൾ ഹിയറിംഗ് ലോസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെയുള്ളത് ലൈക്ക് ഹാൻഡ്ലിങ് ആൻഡ് സ്റ്റോറേജ് ഓഫ് കംപ്രസ്ഡ് ഗ്യാസ്. ഇതിപ്പോൾ കംപ്രസ്ഡ് ഗ്യാസിന് നമ്മൾ പ്രോപ്പർലി സ്റ്റോറേജ് ചെയ്തിട്ടില്ല എങ്കിൽ അതെന്താവും, ഒരു എന്താ പറയുക, ലീക്കിംഗ് ഒക്കെ നടന്നിട്ട് ചിലപ്പോൾ അത് ലൈക്ക് ഒരു വലിയൊരു ആക്സിഡൻ്റ് ആയിട്ട് മാറും. പിന്നെ വെന്റിലേഷൻ, അതായത് ഇപ്പോൾ നമ്മൾ ഈ വെൽഡിങ് ചെയ്യുന്ന സ്ഥലത്ത് പ്രോപ്പറായിട്ടൊരു വെന്റിലേഷൻ ഇല്ല എങ്കിൽ ഈ വെൽഡിങ് ഫ്യൂംസ് എല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെ കെട്ടിക്കിടന്നിട്ട് നമുക്ക് റെസ്പിറേറ്ററി ഇഷ്യൂസ് ഉണ്ടാകാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ ഇലക്ട്രിക് ഷോക്ക്, അതായത് ഗ്യാസ്, നമ്മൾ വെൽഡിങ് ഗ്യാസ് വെച്ചിട്ടാണ് ചെയ്യുന്നെങ്കിൽ പോലും ഇതിൻ്റെ ഈ എക്യുപ്മെൻ്റ് വർക്കിംഗ് ഒക്കെ ഇലക്ട്രിസിറ്റി വെച്ചിട്ടാണ്. സോ അപ്പം അവിടെ ഒരു ഇലക്ട്രിക് ലീക്ക് ഉണ്ടായാൽ ചിലപ്പോൾ ഒരു ഇലക്ട്രിക് ഷോക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, പ്രോപ്പറായിട്ട് ഗ്രൗണ്ടിങ് ഇൻസുലേഷൻ ഒന്നും ഇല്ല എങ്കിൽ. പിന്നെ ഹോട്ട് വർക്ക് സേഫ്റ്റി, അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതായത് ഗ്യാസ് വെൽഡിങ്ങിൽ ഒരു ഹീറ്റ്, ഇൻറ്റൻസ് എമൗണ്ട് ഓഫ് ഹീറ്റ് ജനറേറ്റ് ആകുന്നുണ്ട്. സോ പ്രോപ്പറായിട്ടുള്ള സേഫ്റ്റി മെഷേഴ്സ് എടുത്തിട്ടില്ല എങ്കിൽ വർക്കേഴ്സിനൊക്കെ ബേൺസ്, അതായത് പൊള്ളലൊക്കെ ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. സോ ഇതാണ് ഒരു സേഫ്റ്റി ഇഷ്യൂസ് അസോസിയേറ്റഡ് വിത്ത് ഗ്യാസ് വെൽഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, താങ്ക് യു.